സ്കീം 2026 പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കായിട്ട് നമ്മളിപ്പോൾ 3 സ്പെഷ്യൽ കോഴ്സസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കോഴ്സ് എന്ന് പറയുന്നത് MCQ, PYQ ആൻഡ് ടെസ്റ്റ് സീരീസ് കോഴ്സാണ്. നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന്റെ കംപ്ലീറ്റ് MCQs വീഡിയോസും PDF അവൈലബിൾ ആയിരിക്കും. പ്രീവിയസ് ഇയറിൽ നടന്ന ക്വസ്റ്റ്യൻസിന്റെ സൊല്യൂഷൻ അതിന്റെ PDF അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, അത് സബ്ജക്ട് വൈസും കമ്പൈൻഡ് ആയിട്ടുള്ള ടെസ്റ്റുകളും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഇത് എല്ലാം കൂടെ ചേർന്ന് നമുക്ക് 1,999 എന്നുള്ള ഒരു ഫീസിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ആൻഡ് സെക്കൻഡ് കോഴ്സ് വരുന്നത് PYQസിന്റെ സൊല്യൂഷൻ മാത്രം വരുന്നതാണ്. അതായത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ വീഡിയോ ആൻഡ് PDF വരുന്ന കോഴ്സാണ്. ജസ്റ്റ് 999 ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് ജസ്റ്റ് മോക്ക് ടെസ്റ്റുകൾ മാത്രം അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസ് കോഴ്സ് ജസ്റ്റ് 499 എന്നുള്ള ഓഫർ പ്രൈസിലാണ് വരുന്നത്. അപ്പൊ ഈ 3 കോഴ്സിലെ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡൗൺലോഡ് ലേണിംഗ് നൗ ആപ്പ് ആൻഡ് ജോയിൻ സൂൺ.